ഹലോ കൂട്ടുകാരെ, എന്ന് ഉച്ചയ്ക്ക് ഞാൻ പുല്ലരിയാൻ പോയതാണ് കേട്ടോ. നാട്ടാപ്പുറ വെയിലാണ്, ഒന്നും പുല്ലൊന്നുമില്ല. പുല്ല് പറിച്ച് മണ്ടാറടങ്ങും, അത്രയ്ക്ക് പൊക്കി പറിക്കണം. എന്നിട്ട് ഇവിടെ കൊടുന്നാലും ആടുകൾ മുഴുവൻ തിന്നില്ല. മറ്റുള്ള ആടുകൾ എന്തെങ്കിലും കാട്ടിട്ടുള്ള ഇവിടുത്തെ പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ആട് തിന്നില്ല. എന്ത് ചെയ്യാനാ? പക്ഷേ പട്ടിണി നിൽക്കുകയല്ലേ ആടുകൾ കൂട്ടിൽ. അപ്പോൾ ഉച്ചയ്ക്കായാലും വെയിലൊന്നും നോക്കില്ല, അങ്ങോട്ട് ഇറങ്ങിപ്പോയി പറിച്ചു കൊണ്ടുവരും. ഇപ്പോൾ ഇതെത്തി കുറച്ചായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനത് കെട്ടാൻ നാരെടുക്കാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ അടയ്ക്കേണ്ട പാളേൻ്റെ തന്നെ വെച്ചിട്ട് കെട്ടാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാരെടുക്കാൻ മറന്നുപോയി. അങ്ങനെ ആട് വളർത്തുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭമൊക്കെ കിട്ടും കേട്ടോ. നല്ല ലാഭമുള്ള കാര്യമാണ്. പാലും കിട്ടും നല്ലോണം. നമുക്ക് പശുവിൻ്റെ പാലിനെക്കാട്ടിലും ഗുണമുള്ളതാണ്. പിന്നെ എനിക്ക് പാല് അധികം പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ലേ. ഈ ആടും പൂച്ചയും പട്ടിയും കോഴിയൊക്കെ ഉള്ളത് കൊണ്ട് അവർക്കൊക്കെ പാല് കൊടുക്കാനൊക്കെ പാല് കിട്ടും. എന്നിട്ട് ഞാൻ അതൊക്കെ വെച്ച് കെട്ടിയിട്ട് ഉഷ്ണിച്ചിട്ടും വേർത്തിട്ട് ഒഴുകുകയാണ് കേട്ടോ. അത്രയ്ക്കും ചൂടാണ്, നല്ല മൊട്ടാപ്പുറ വെയിൽ. എന്നിട്ട് അത് വലിച്ച് വാരി കെട്ടിയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഞാൻ വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ടേ എനിക്ക് വീഡിയോ എടുക്കണം വിചാരിച്ചിട്ട് പിന്നെ വീഡിയോയ്ക്ക് ഫോൺ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നു കേട്ടോ. എന്നിട്ട് അതൊക്കെ വലിച്ച് വാരി കെട്ടി ഒറ്റ കെട്ടിയിട്ട് ഞാൻ തന്നെ എടുക്കണം കേട്ടോ. അത്ര കാനൊന്നും ഉണ്ടാവില്ലേ, പുല്ലല്ലേ, വെയിലത്ത് വാടി ഉണങ്ങിയ പുല്ലായതുകൊണ്ട് അത്ര കാനൊന്നുമില്ല. ആനെന്നെ വലിച്ച് താലേക്കും വെച്ചു. അല്ല പിന്നെ നമ്മളോടാണ് കളി. എന്നിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ശരിയാക്കി അതാ ഫോണെടുത്തു കേട്ടോ. കൈകൊണ്ട് ഫോണെടുത്തു. എന്നിട്ട് ഞാനിങ്ങനെ പിടിച്ച് നടക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇന്നെന്താണ് ചെയ്യണം അത് തന്നെ ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് എന്നിട്ട് ഇത് കൊടുത്തിട്ട് ഇപ്പോൾ ഉച്ചയായതുകൊണ്ട് നട്ടാപ്പുറം ഉച്ചയായതുകൊണ്ട് ഇവരുടെ വീട്ടിൽ ഉണ്ടാണ്ടിരിക്കണം. ഞാൻ വെയിലത്ത് കൂടെ വിടുന്നില്ല ആടിനെ. ആടും വെയിൽ കൊള്ളണം, ഞാനും വെയിൽ കൊള്ളണം. ഇതാവുമ്പോൾ പിന്നെ ഞാൻ മാത്രം വെയിൽ കൊണ്ടാൽ മതിയല്ലോ. ഓക്കെ, ബൈ ടാറ്റാ. ഇത്രയേ ഉള്ളൂ. ബൈ ടാറ്റാ.